ഹായ്, വെൽക്കം ടു ഹോട്ട് പോട്ട്. ഇന്നൊരു ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചെറിയ സ്വീറ്റ്സ്. ഇപ്പോൾ റെസിപ്പിയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞ് വെറുപ്പിക്കുകയാണെന്ന് കരുതരുത്. പ്ലീസ് സപ്പോർട്ട് മൈ ചാനൽ. അപ്പോൾ നമുക്ക് ഇനി റെസിപ്പിയിലേക്ക് കിടക്കാം. ഇതിനു വേണ്ടി ആദ്യം നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അതിന് ഞാനെടുത്തത് 1.5 കപ്പ് പഞ്ചസാരക്ക് 2 കപ്പ് വെള്ളം. ഇത് നന്നായി കുറുകുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. നൂൽപ്പരുവ ആവേണ്ട ആവശ്യമില്ല, കുറച്ച് കട്ടിയായാൽ മതി. ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. ഷുഗർ സിറപ്പ് റെഡി ആയി കഴിഞ്ഞാൽ നമുക്കത് അടച്ച് വെക്കാം. ഇപ്പോൾ തണുത്താൽ കുറച്ചും കൂടി കട്ടിയാവും. ഇനി വേണ്ടത് കുനാഫ ഡഫ്. ഇത് ഇങ്ങനെ പാക്കറ്റ് വാങ്ങാൻ കിട്ടും സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. ഇതിൽ നിന്ന് ഞാൻ പകുതി കുറച്ച് പോർഷൻസേ എടുത്തിട്ടുള്ളൂ, ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. ഇതൊരു നനഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് വെക്കണം, ഇതിൻ്റെ പകുതി എടുത്തിട്ട്. ഇത് ഫ്രീസറിൽ നിന്ന് ഞാൻ ഒരു മണിക്കൂർ മുന്നേ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോവും. പിന്നെ നമുക്ക് നല്ല നൂല് പോലെ എടുക്കാൻ കിട്ടില്ല, പൊട്ടിപ്പോവും. അതുകൊണ്ട് ഒരു മണിക്കൂർ മുന്നേ പുറത്തെടുത്ത് വെച്ച കുനാഫ ഒരു നനഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് വെക്കുക. പിന്നെ നമ്മൾ റോൾ ചെയ്യേണ്ട ബോർഡും ബേക്ക് ചെയ്യേണ്ട ടിന്നും ബട്ടർ വെച്ച് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുനാഫ നമ്മൾ പൊതിഞ്ഞ് വെച്ച കുനാഫയിൽ നിന്ന് കുറച്ച് നേരിയ ഒരു പോർഷൻസ് എടുത്തിട്ട് സെൻറ്ററിൽ തമ്പ് വരുന്ന വിധത്തിൽ തമ്പ് കുത്തി റോൾ ചെയ്തെടുക്കാം. പതുക്കെ ശ്രദ്ധിച്ച് ചെയ്യണം, പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സ്ലോലി ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഈ ടഫ് തീരുന്നവരെ ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ പിസ്ത ഞാൻ റോസ്റ്റൊന്നും ചെയ്തിട്ടില്ല, ഷെല്ല് പൊളിച്ചെടുത്ത് പിസ്ത അതിൽ വെക്കുകയും ചെയ്തത്. എന്ന് വെച്ചാൽ ബേക്ക് ചെയ്യുമ്പോൾ പിസ്ത എന്തായാലും ഒരു റോസ്റ്റായ പോലെ ഉണ്ടാവും. അപ്പം പിസ്ത വെച്ച് കൊടുത്ത് ബാക്കി വന്നിട്ടില്ലെങ്കിലും ബട്ടർ, അഥവാ നിങ്ങളുടെ അടുത്ത് ബാക്കി ഇല്ലെങ്കിലും വേറെ ബട്ടർ മെൽറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. എന്നാലേ നല്ല നമുക്ക് ക്രിസ്പി ആയിട്ട് ഇത് നെക്സ്റ്റ് കിട്ടുള്ളൂ. ഇതൊരു അറബിക് സ്വീറ്റാണ്. അറബ്സിനൊക്കെ ഇവിടെ സാധാരണ എല്ലാവരും അറബ്സ് നോമ്പിനൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്വീറ്റ്സാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റാവുന്ന സ്വീറ്റ്സ്. ബട്ടർ ഒഴിച്ച് കൊടുത്ത് ബ്രൗൺ കളറാകുന്നത് വരെ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബേർഡ്സ് നെസ്റ്റ് ബക്ലാവ റെഡിയായി. ബക്ലാവ ഒരു അറബിക് സ്വീറ്റ്സാണ്, ഇവിടെ സാധാരണ സൂപ്പർ മാർക്കറ്റിലൊക്കെ കാണാവുന്നത്. ഇനി ഇതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുത്താൽ നമ്മൾ ഈ നെസ്റ്റിന് നന്നായിട്ട് പഞ്ചസാര പിടിക്കും. ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക, സെർവ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സ്വീറ്റ്സ് റെഡിയായി. അപ്പോൾ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്. Thank you.